സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ ഈ മസ്റ്ററിംഗിൻ്റെ പേരിൽ ചില ഇൻ്റർനെറ്റ് സേവന കേന്ദ്രങ്ങൾ പറ്റിക്കുന്നു എന്ന റിപ്പോർട്ട്. കേന്ദ്ര സർക്കാരിൻ്റെ മസ്റ്ററിംഗ് സർട്ടിഫിക്കറ്റ് അഥവാ ജീവൻ പ്രമാൺ നൽകിയാണ് വൃദ്ധരും വിവിധ അസുഖക്കാരുമായ ക്ഷേമ പെൻഷൻകാരെ ഇത്തരം സേവന കേന്ദ്രങ്ങൾ കബളിപ്പിക്കുന്നത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കാൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ ജീവൻ രേഖ പോർട്ടൽ വഴിയാണ്. അക്ഷയ കേന്ദ്രങ്ങൾക്ക് മാത്രമാണ് ഇതിൽ ലോഗിൻ ചെയ്യാനുള്ള സൗകര്യം ഉള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയാണ് ഫീസ്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, കിടപ്പ് രോഗികൾ, വയോജനങ്ങൾ എന്നിവർക്ക് അറിയിച്ചു കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തും. ഇതിന് 50 രൂപയുമാണ് ഫീസ് നൽകേണ്ടത്. മസ്റ്ററിംഗ് നടത്തിക്കഴിഞ്ഞാൽ ജീവൻ രേഖ സർട്ടിഫിക്കറ്റാണ് ലഭിക്കുക. എന്നാൽ ജീവൻ രേഖ പോർട്ടലിൽ ലോഗിൻ ചെയ്യാൻ സൗകര്യമില്ലാത്ത സ്വകാര്യ ഇൻ്റർനെറ്റ് കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ എന്നിവ മസ്റ്ററിംഗ് നടത്തുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ജീവൻ പ്രമാൺ പോർട്ടൽ വഴിയാണ്. എന്നാൽ ഇത് കേന്ദ്ര പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും എംപ്ലോയ്മെൻറ്റ് പ്രൊവിഡൻറ്റ് ഫണ്ട് പെൻഷൻകാർക്കും വേണ്ടിയുള്ളതാണ്. ഇതുവഴി സംസ്ഥാന ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടത്താനാകില്ല. ജീവൻ പ്രമാൺ സർട്ടിഫിക്കറ്റാണ് ഇവിടെ നിന്നും ലഭിക്കുക. കേരളത്തിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള പെൻഷൻ മസ്റ്ററിംഗ് ആണ് എന്ന് പറഞ്ഞ് ചില ജനസേവാ കേന്ദ്രങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച് പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും അനധികൃതമായി പണം തട്ടാനുള്ള പണിയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതേക്കുറിച്ച് പരാതി ഉയർന്നതോടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്തുന്നത് ഉറപ്പാക്കണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മാസം ആദ്യമാണ് പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചത്. ജൂൺ 30 വരെ സമയവും ഉണ്ട്. ആകെ 62 ലക്ഷത്തോളം സാമൂസുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന ഗുണഭോക്താക്കളാണ് ഉള്ളത്. ഇതിൽ ഇതുവരെ 16 ലക്ഷത്തോളം പേർ മസ്റ്ററിംഗ് നടത്തിയവരാണ്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങൾക്ക് പുറമേയുള്ള CSE കോമൺ സർവീസ് സെൻ്ററുകളും അതുപോലെ ജനസേവാ കേന്ദ്രങ്ങളും ജനങ്ങൾക്ക് ഉപകാരം തന്നെയാണ്. പക്ഷേ അതിൽ ചില വ്യാജന്മാർ അക്ഷയ കേന്ദ്രമാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇവിടെ ഉയർന്ന ഫീസും ഈടാക്കുന്നുണ്ട് എന്ന പരാതിയും ഉണ്ട്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്ന് സർക്കാരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. DGP ഇതനുസരിച്ച് ഇൻ്റലിജൻസ് വിഭാഗത്തെ കൊണ്ട് അന്വേഷണം നടത്തി ഇത്തരം അനധികൃത സേവന കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പഞ്ചായത്തുകളിലും 3 അക്ഷയ കേന്ദ്രങ്ങളും നഗരസഭാ കോർപ്പറേഷൻ പരിധിയിൽ 6 അക്ഷയ കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾക്ക് ലോഗോയും ബോർഡും പ്രത്യേകമായി സർക്കാർ നൽകുന്നുണ്ട്. വ്യാജ ജനസേവാ കേന്ദ്രങ്ങളിൽ പൗരന്മാരുടെ രേഖകൾ സുരക്ഷിതമല്ല എന്ന് പോലീസ് ഇൻ്റലിജൻസ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മസ്റ്ററിംഗിന് വേണ്ട രേഖകൾ ആധാർ കാർഡ് മാത്രമാണ്. അതുപോലെ പെൻഷൻ കാർഡ് ഉണ്ട് എങ്കിൽ സൗകര്യപ്രദമായിരിക്കും. സേവന വെബ്സൈറ്റിൽ നിന്നും പെൻഷൻ കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. മസ്റ്ററിംഗിന് പോകുന്ന ആളുകൾ ആ ഒരു കാർഡ് കൂടി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്യാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ വീണ്ടും നടക്കേണ്ട ഒരവസ്ഥയുണ്ടാകും. ഇനി നമ്മൾ കാത്തിരിക്കുന്ന വിഷു പെൻഷൻ വിതരണമാണ്. അത് 10-ാം തീയതിയാണ് ധനമന്ത്രി നമ്മെ സമയം പറഞ്ഞിട്ടുള്ളത്, ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അന്ന് തന്നെ ഉത്തരവ് വന്ന് വിതരണം ആരംഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പോവുകയാണ് എങ്കിൽ തിരക്കൊഴിവാക്കാനാകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നിരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.